ഒരു ആക്സിലറേഷൻ ഉണ്ടാകുന്ന പറഞ്ഞു. ആ ആക്സിലറേഷൻ നമ്മൾ ഒരു പേര് വിളിക്കും, സെൻട്രിപെറ്റൽ ആക്സിലറേഷൻ. എന്ത് വിളിക്കും സാർ? സെൻട്രിപെറ്റൽ ആക്സിലറേഷൻ വിളിക്കും. അതായത് വെലോസിറ്റി ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കാരണം ഒരു ആക്സിലറേഷൻ ഉണ്ടാകുന്നുണ്ട്. എങ്ങോട്ടൊക്കെ ആക്സിലറേഷൻ ഉണ്ടാവാം നമുക്ക് നോക്കാം, എവിടേക്ക് ആയിരിക്കും ഉണ്ടാവുന്നത്, എവിടേക്ക് നമുക്ക് തോന്നുന്നത്. എടോ സെൻട്രലിലേക്ക് ആയിരിക്കണ്ടേ, കാരണം വെലോസിറ്റി ഓരോ നിമിഷം അങ്ങോട്ട് പോകാനാണ് നോക്കുന്നത്. പക്ഷെ പോകുന്നത് സർക്കിളിലാണ്. കാരണം എന്തായിരിക്കും? ആ വെലോസിറ്റിനെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി സെൻട്രലിലേക്ക് ഒരു ആക്സിലേഷൻ കൊടുക്കുന്നുണ്ടാവും. അപ്പം ഇവൻ ഇങ്ങോട്ട് പോകാൻ നോക്കുമ്പോൾ ഇവൻ ഇങ്ങോട്ട് പിടിച്ച് വലിക്കും, അപ്പോൾ വെലോസിറ്റി ഇങ്ങോട്ട് ചേഞ്ച് ചെയ്യും. ഇങ്ങോട്ട് പോകാൻ നോക്കുമ്പോൾ ഇങ്ങോട്ട് വലിക്കും, അങ്ങോട്ടും പിടിച്ചു. അപ്പോൾ ഇങ്ങോട്ട് വലി എങ്ങോട്ടാണ് വരുന്നത്? ഈ ഫോഴ്സ് എങ്ങോട്ടാണ് വരുന്നത്? ഫോഴ്സ് ഇങ്ങോട്ടാണ് വരുന്നതെങ്കിൽ ആക്സിലറേഷൻ മോഡലേ വരേണ്ടത്, സെൻട്രലിലേക്ക് ആയിരിക്കും. അതുകൊണ്ടാണ് സെൻട്രിപെറ്റൽ ആ പേരിൽ തന്നെ ഉണ്ട്. ഓക്കെ, ഇനി അത് നമുക്ക് പ്രൂവ് ചെയ്യണം, അതിന്റെ വാല്യൂ എത്രയാണെന്നൊക്കെ പ്രൂവ് ചെയ്യണം, അതും പരീക്ഷിച്ച് ചോദിക്കും. ഓക്കെ, ഫസ്റ്റ് ആൾ സെൻട്രിപെറ്റൽ ആക്സിലേഷൻ ഫോർമുല എന്താണ്? എ സി എന്ന് വിളിക്കും. സെൻട്രിപെറ്റൽ ആക്സിലേഷൻ കാണിക്കാൻ വേണ്ടി ഫോർമുല എന്താണ്? എ സി എന്ന് വിളിക്കും. ലീനിയർ വെലോസിറ്റിന്റെ സ്ക്വയർ ഡിവൈഡ് ബൈ ആർ ആണ്. വി സ്ക്വയർ ബൈ ആർ ആയിരിക്കും ഫോർമുല. ഓക്കെ, വി സ്ക്വയർ ബൈ ആർ ആയിരിക്കും ഫോർമുല. ഇത് ഇവിടേക്ക് നമ്മൾ എത്തിക്കണം, അതാണ് നമ്മുടെ ഡ്യൂട്ടി. ഡ്യൂട്ടി എന്താണ്? അവിടേക്ക് എത്തണം. സാർ ചേഞ്ച് ഇൻ വെലോസിറ്റി ബൈ ചേഞ്ച് ഇൻ ടൈം, അത് ബേസിക് ഫോർമുല. പക്ഷേ ഇതാണ് ഇവിടേക്കാണ് എത്തിക്കേണ്ടത്, മനസ്സിലാവുന്നുണ്ടോ? ശരി, ഈ സെൻട്രിപെറ്റൽ ഫോഴ്സിന് ഡയറക്ഷൻ കൊണ്ടായിരിക്കും, സെൻട്രിപെറ്റൽ ആക്സിലേഷൻ ഡയറക്ഷൻ എവിടെ ആയിരിക്കും? സെൻട്രലിലേക്ക് ആയിരിക്കും. ലെറ്റ്സ് സേ ഈ പോയിന്റ് സെൻട്രിപെറ്റൽ ആക്സിലേഷൻ കൂടാം, സെൻട്രലിലേക്ക്. ഓ ഈ പോയിന്റിലും കൂടാം, സെൻട്രലിലേക്ക്. സാർ ഇവിടെ നിന്നാണ് സെൻട്രലിലേക്ക്, എല്ലായിടത്തും സെൻട്രലിലേക്ക് ആയിരിക്കും ആക്സിലേഷൻ. സെൻട്രിപെറ്റൽ ആക്സിലേഷൻ ഡയറക്ഷൻ എന്താണ്? ടുവേർഡ്സ് സെന്റർ, ഓൾവേസ് ടുവേർഡ്സ് സെന്റർ. ഓക്കെ, മനസ്സിലാക്കാൻ ഇവിടെ ഇല്ല. ഇനി ആ ഫോർമുല ഡിറൈവ് ചെയ്യാൻ പരീക്ഷ ചോദിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? ഡിറൈവ് ചെയ്യാത്ത സമയം എങ്ങനെ ഡിറൈവ് ചെയ്യുക സാർ? മയക്കുന്നില്ല, അവിടെ തന്നെ നോട്ടെ. ഓക്കെ, എങ്ങനെയാ സാർ ഡിവൈഡ് ചെയ്യുക? ഡിവൈഡ് അല്ല, ഡിറൈവ് ചെയ്യുക. നമുക്ക് ചെയ്യാം, ലെറ്റ്സ് സേ ഈ പാർട്ടിക്കിൾ, ഒരു പാർട്ടിക്കിൾ ഉണ്ട്, ഇങ്ങനെ സർക്കിളിൽ ഇങ്ങനെ പോയിക്കോട്ടെ. യൂണിഫോം സർക്കുലർ മോഷൻ ആണ്, വെലോസിറ്റി സ്പീഡ് ചേഞ്ച് ചെയ്യുന്നില്ല, വെലോസിറ്റി ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ അവന്റെ വെലോസിറ്റി ഇങ്ങോട്ടേക്ക് ആയിരിക്കുമല്ലോ, അതിന് ഞാൻ വി വൺ എന്ന് വിളിച്ചാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടില്ല. ഓക്കെ, ശരി, അവൻ കുറച്ച് കഴിയുമ്പോൾ ലെറ്റ്സ് സേ ഇവിടെ എത്തിഞ്ഞായിരിക്കും. അപ്പൊ അവന്റെ വെലോസിറ്റി എന്തായിരിക്കും? അപ്പൊ അവന്റെ വെലോസിറ്റി എന്തായിരിക്കും? അവിടുത്തെ ടാൻജന്റ് വരയ്ക്കും. അവിടെ ടാൻജന്റ് വരച്ചേ യു അപ്രോക്സിമേറ്റ്ലി ഇങ്ങനെ ആയിരിക്കും. വി ടു, വി ടു എന്ന് പറഞ്ഞ വെലോസിറ്റി. ഒബ്വിയസ്ലി മാഗ്നിറ്റ്യൂഡ് രണ്ടുപേരും സെയിം ആയിരിക്കും, ആ സൈഡിലൊന്ന് എഴുതി വെച്ചേക്കാം കേട്ടോ. മാഗ്നിറ്റ്യൂഡ് ഓഫ് വി വൺ ഈസ് ഈക്വൽ ടു മാഗ്നിറ്റ്യൂഡ് ഓഫ് വി ടു ഈസ് ഈക്വൽ ടു കോമൺ മാഗ്നിറ്റ്യൂഡ് വി, കാരണം യൂണിഫോം സ്പീഡാണ്, യൂണിഫോം സർക്കുലർ മോഷൻ. അപ്പോൾ ആ കാര്യം നമ്മൾ സൈഡിൽ നിന്ന് എഴുതി വെക്കാം കേട്ടോ. ഓക്കെ, മാഗ്നിറ്റ്യൂഡ് വൈസ് മാത്രമല്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ സർക്കിൾ ഈ ലൈൻ വരയ്ക്കുമ്പോൾ ഈ ലൈനിൻ്റെ ലെങ്ത്തിന് മാറ്റാൻ വരാൻ പാടും, ഇല്ല, സെയിം ലെങ്ത് ആയിരിക്കും ഉണ്ടാവും. കാരണം മാഗ്നിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ലെങ്ത് വെച്ചാൽ ഡിനോട്ട് ചെയ്യാം, സെയിം ലെങ്ത് ആയിരിക്കും, വേറെ. അപ്പോൾ അപ്രോക്സിമേറ്റ്ലി എന്താ, സെയിം ലെങ്ത്തിലുള്ള രണ്ട് വെലോസിറ്റിനെ വെക്റ്റേഴ്സ് വരച്ച് വെക്കാം. ക്ലിയർ ആണല്ലോ, മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ല. ശരി, ഇനി നമ്മൾ എന്ത് ചെയ്യും? അവിടേക്ക് രണ്ട് പോയിന്റിലേക്ക് നമ്മുടെ രണ്ട് റേഡിയസ് വരയ്ക്കും. റേഡിയസ് രണ്ടും എന്താണ്? നമ്മുടെ റേഡിയസ് ആണ്. അപ്പോൾ അതൊന്ന് മാർക്ക് ചെയ്തേക്കാം, റേഡിയസ് മാർക്ക് ചെയ്യാം. ഈ ഇടയിലുണ്ടായ ആംഗുലർ ഡിസ്പ്ലേസ്മെന്റ് ഒന്ന് മാർക്ക് ചെയ്തേക്കാം, ഡി തീറ്റ. ഡി തീറ്റ മാർക്ക് ചെയ്തു, വലിയ ബുദ്ധിമുട്ടില്ല, ഇതുവരെ സിമ്പിൾ ആയിരുന്നു, സ്ട്രേറ്റ് ഫോർവേഡ് കാര്യങ്ങളായിരുന്നു. ശരി, ഇനി നമുക്ക് വേണ്ടത് ഈ വെലോസിറ്റി ചേഞ്ച് ചെയ്യുന്നു. ഞാൻ പറഞ്ഞു ആ വെലോസിറ്റി ചേഞ്ച് ചെയ്യുക എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കേണ്ടത്. അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഈ രണ്ട് വെലോസിറ്റിന്റെ രണ്ട് വെക്റ്റേഴ്സിനെ ഞാൻ സൈഡിലേക്ക് മാറ്റി വെച്ചു. ബി വൺ, ആ വി ടുവിനെ ഞാൻ എന്ത് ചെയ്തു? ഈ വി വണ്ണിന്റെ പോയിന്റിലേക്ക് കൊണ്ടുവന്നു. ഇവരുടെ ഇഷ്യൂ എന്ന് എടുത്തിട്ട് ഇവനെ ഞാൻ മൊത്തത്തിൽ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവച്ചു. അപ്പൊ ഇങ്ങനെ ഉണ്ടാവില്ലേ, ഇങ്ങനെ ഉണ്ടാവും. ഓക്കെ, മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ശരി, ഇനി ഞാൻ ആ മൂന്നാമത്തെ സൈഡിനെ ഞാൻ ഇങ്ങനെ കാണിച്ചു, അതിനെ ഞാൻ ഡി വി എന്നോട് വിളിച്ചു. ഞാൻ വിളിച്ചു, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തുതരാം പിന്നെ എന്തുകൊണ്ടാണ് ഡി വി ആയെന്നുള്ളത്. തൽക്കാലം ഞാൻ എന്ത് ചെയ്തു? അവനെ ഞാൻ ഡി വി എന്ന് വിളിച്ചു. ഇതുവരെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാൻ വിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാവുന്നില്ലല്ലോ. ശരി, ഓക്കെ, ഇനി ഒരൊറ്റ കാര്യം കൂടി ഞാൻ മാർക്ക് ചെയ്തോട്ടെ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതെന്തായിരിക്കും? ഡി എസ് കൂടി കാണിച്ചേക്കാം. ഓക്കെ, പച്ച കളർ കാണിക്കാം. ഇവിടെ നിന്ന് ഇവിടെയുള്ള സാധനം എന്താണ്? ഈ ലൈൻ എന്താണ്? ദാറ്റ് ഇസ് കോൾഡ് ഡി എസ്, അതാണ് നമ്മൾ ഡി എസ്. ഓക്കെ, അത് കാണിക്കുന്നതിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. ശരി, അപ്പോൾ ഡി എസും കാണിച്ചു. ഓക്കെ, ശരി, ഇനി നിങ്ങൾ മനസ്സിലാക്കുന്ന അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ ലൈന്, ഈ ലൈനും ഈ ലൈനിൻ്റെ ഇടയിലുള്ള ആംഗിൾ എന്തായിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. ഓർ, കാരണം ഒരു ടാൻജന്റും, നിങ്ങൾ പത്താം ക്ലാസ് പഠിച്ചിട്ടുണ്ടാവും, ഒരു ടാൻജന്റ് ടു എ സർക്കിളും റേഡിയസ് ഓഫ് സർക്കിളിൻ്റെ ഇടയിലുള്ള ആംഗിൾ എപ്പോഴും തരിക 90 ഡിഗ്രി. ദാറ്റ് മീൻസ് റേഡിയസും ടാൻജന്റ് ടു ദാറ്റ് പോയിന്റ് ഓൾവേസ് പെർപെൻഡിക്കുലർ ആയിരിക്കും. അതേപോലെ തന്നെ ഈ റേഡിയസിൻ്റെയും ഈ ടാൻജന്റ് ഇടയിലുള്ള ആംഗിൾ 90 ഡിഗ്രി ആയിരിക്കും. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കുക, രണ്ട് റേഡിയസിനിടയിലുള്ള രണ്ട് ലൈൻസിനിടയിൽ ആംഗിളിലെ ഇടയിലുള്ള ആംഗിൾ ഒരു ആംഗിൾ ആണെങ്കിൽ, ഡി തീറ്റ എന്ന ആംഗിൾ ആണെങ്കിൽ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവന്റെ പെർപെൻഡിക്കുലറും ഇവന്റെ പെർപെൻഡിക്കുലറും ഇവർ തമ്മിലുള്ള ആംഗിൾ എന്തായിരിക്കും? ഡി തീറ്റ ആയിരിക്കും. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലായോ?
അതായത് രണ്ട് ലൈൻസിൻ്റെ ഇടയിലുള്ള ആംഗിള് ഡി തീറ്റി ആണെങ്കിൽ അല്ലെ തീറ്റി ആണെങ്കിൽ അവന്മാരുടെ പെർപെൻഡിക്കുലേഴ്സിൻ്റെ ഇടയിലുള്ള ആംഗിൾ, അവന്മാരുടെ പെർപെൻഡിക്കുലേഴ്സ് എന്ന് പറഞ്ഞാൽ ഇവനും ഇവനുമാണ്, ഇവരുടെ ഇടയിലുള്ള ഈ ആംഗിൾ എന്തായിരിക്കും? അതും ഡി തീറ്റി ആയിരിക്കും. ഓ, പുതിയ കോൺസെപ്റ്റ്, പ്രൂവ് ചെയ്യാൻ പോകുന്നില്ല, അതൊക്കെ മാത്തമാറ്റിക്കൽ വരും. രണ്ട് ആംഗിൾ, രണ്ട് ലൈൻസിൻ്റെ ഇടയിലുള്ള ആംഗിൾ തീറ്റി ആണെങ്കിൽ ഇവൻ്റെ പെർപെൻഡിക്കുലർ ഉണ്ട്, ഇവൻ്റെ പെർപെൻഡിക്കുലർ ഇടയിലുള്ള ആംഗിൾ എന്തായിരിക്കും? അതും തീറ്റി ആയിരിക്കും. അതായത് ഇത് ഡി തീറ്റി ആണെങ്കിൽ ഇതും എന്തായിരിക്കും? ഓ ഓ സാർ, ഇതും ഡി തീറ്റി. പുതിയ കോൺസെപ്റ്റ്, ഒന്ന് ഓർത്ത് നോക്കാം, മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ശരി, അത് ഡി തീറ്റ. ഇനി ഞാൻ പറഞ്ഞു ഇതിനെ ഡി വി എന്ന് ഞാൻ വിളിച്ചു. അത് എന്തുകൊണ്ട് ഡി വി എന്ന് വിളിക്കാൻ കാരണം വളരെ സിമ്പിളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ ഒരു ട്രയാങ്കിൾ, ഓക്കെ, ആ ട്രയാങ്കിൾ നിങ്ങൾ ട്രയാങ്കിൾ ലോ ഉപയോഗിച്ച് നോക്കി, അത് നോക്കിക്കേ, ഈ വി വണ്ണും പിന്നെ ഈ ഡി വിൻ്റെയും സം റിസൾട്ടൻ്റ് ആയിരിക്കില്ല ഈ വി ടു തേർഡ് സൈഡ്, ശരിയല്ലേ? എടോ, ഇതൊരു വെക്ടർ, ഇത് വേറെ വെക്ടർ, രണ്ട് പേരുടെയും ഇങ്ങനെ നിങ്ങൾ വരച്ചാൽ ഒരെണ്ണത്തിൻ്റെ തലേനെ മുകളിൽ മറ്റൊരു കാല് വെച്ചാൽ മൂന്നാമത്തെ സൈഡ് ഫ്രം ഫസ്റ്റ് ടു സെക്കൻഡ് വെക്ടർ എന്ന് പറഞ്ഞാൽ അവരുടെ രണ്ടു പേരും സം ആയിരിക്കും. അതായത് ആ ട്രയാങ്കിൾ പ്രകാരമാണെങ്കിൽ എന്തായിരിക്കും? വി ടു ഈസ് ഈക്വൽ ടു വി വൺ പ്ലസ് ഡി വി ആയിരിക്കും. അതായത് ഡി വി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? പറഞ്ഞേ, ഡി വി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഡി വി എന്ന് പറഞ്ഞാൽ വി ടു മൈനസ് വി വൺ ആണ്. അപ്പൊ അതിനെ ഡി വി എന്ന് വിളിച്ചുകൊണ്ട് കറക്റ്റ് അല്ലേ? ചേഞ്ച് ഇൻ വി, ചേഞ്ച് ഇൻ വി ഈസ് ഈക്വൽ ടു വി ടു മൈനസ് വി വൺ, അപ്പൊ കറക്റ്റ് ആണ്. അതുകൊണ്ട് എനിക്ക് ആദ്യം അറിയുന്നത്, ഓക്കെ, അത് ആദ്യം അറിയുന്നതുകൊണ്ട് അങ്ങനെ വിളിച്ചു കേട്ടോ. ഓക്കെ, അപ്പൊ ഡി വി ഈസ് ഈക്വൽ ടു വി ടു മൈനസ് വി വൺ, ഡി വി കറക്റ്റ് ആയിരിക്കും. ഇറ്റ് ഇസ് ചേഞ്ച് ഇൻ വെലോസിറ്റി ടു മൈനസ് ചേഞ്ച് ഇൻ വെലോസിറ്റി വൺ. ഓക്കെ, മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഓക്കെ ശരി, അപ്പൊ ഡി വി ഈസ് ഈക്വൽ ടു വി ടു മൈനസ് വൺ. ഇനി നിങ്ങൾ പറ, ഇനി നിങ്ങൾ പറ, ഇനി നിങ്ങൾ പറ, ഇനി നിങ്ങൾ പറ, ഈ സർക്കിൾ, ഈ ട്രയാങ്കിൾ കൂടി ഞാൻ അടുത്തങ്ങോട് വരയ്ക്കാൻ പോകാം. ഈ ട്രയാങ്കിൾ, ഏ ട്രയാങ്കിൾ സർ? ഈ RRDS ട്രയാങ്കിൾ. ഓക്കെ, അടുത്ത് വരയ്ക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും? പച്ചയല്ല, വൈറ്റ്. അപ്പോൾ ഒരു ആറ് വരച്ചു, ഒരു ആറും കൂടി വരച്ചു, പിന്നെ ഡി എസും കൂടി വരച്ചു. ആ ട്രയാങ്കിൾ ഡി എസ്, ഓക്കെ, ഡി എസ് വരച്ചു. അപ്പോൾ ഇത് ആറ്, ഇത് ആറ്, മറ്റെന്താണ് നമ്മുടെ ഡി എസ് ആണ്. ശരി, ഇടയിലുള്ള ആംഗിൾ എത്രയാണ്? ടി തീറ്റ ആണ്. ഡി തീറ്റ, ഡി തീറ്റ. ഓക്കെ, നിങ്ങൾ കാണുമ്പോഴേ തോന്നുന്നുണ്ടോ ഈ രണ്ട് സിമിലർ ആയിരിക്കുന്നു? തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ? തോന്നാം. കാരണം എന്താ വെച്ചാൽ, കാരണം ഞാൻ ഫുൾ പ്രൂഫ് ഒന്നും ഇവിടെ എഴുതേണ്ട ആവശ്യമില്ല, പരീക്ഷയ്ക്ക് നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല. രണ്ട് സിമിലർ ആയിരിക്കും. ഓക്കെ, കാരണം എന്തായിരിക്കും അറിയാം? കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത് ഡി തീറ്റ, ഇത് ഡി തീറ്റ, അത് ഒരു കാര്യം. ഇപ്പോൾ ഒരു ആംഗിൾ സെയിം ആയി, ഇനി മറ്റൊരു ആംഗിൾസ് ആംഗിൾസും കൂടി സെയിം ആയാലും എന്താണ് സിമിലർ ആവുള്ളൂ? എങ്ങനെയാണ് സെയിം ആവുമെന്ന് അറിയോ? നിങ്ങൾക്കറിയാം വി വണ്ണും വി ടു സെയിം ആണോ? വി വണ്ണും വി ടു സെയിം ആണോ? ഒബ്വിയസ്ലി എൻ്റെ രണ്ടിൻ്റെ മാഗ്നിറ്റ്യൂഡ് സെയിം ആണ്, ഡയറക്ഷൻ മാത്രമല്ല മാറുന്നത്. അപ്പോൾ അതിൻ്റെ ലെങ്ത് രണ്ട് സെയിം ആണ്. സോ ദാറ്റ് മീൻസ് അതൊരു ഐസോസെൽസ് ട്രയാങ്കിൾ ആണ്. ഐസോസെൽസ് ട്രയാങ്കിൾ രണ്ട് സൈഡ് സെയിം ആണ്, കറസ്പോണ്ടിങ് ആംഗിൾസ് എന്തായിരിക്കും? സെയിം ആയിരിക്കും. കറസ്പോണ്ടിങ് ആംഗിൾസ് സെയിം ആയിരിക്കും. ഓക്കെ, ദാറ്റ്സ് ഇത് എക്സ് ആണെങ്കിൽ മറ്റേത് എക്സ് ആയിരിക്കും. ഓക്കെ, ഞാൻ എല്ലാം കാണിക്കുന്നില്ല, രണ്ടും എക്സ് ആയിരിക്കും. ശരി, ഇവിടെയും റേഡിയസ് റേഡിയസ്, അതായത് ഈ കറസ്പോണ്ടിങ് ആംഗിൾസ് സെയിം ആയിരിക്കും. അതും എന്തായിരിക്കും? അതും മറ്റേ എക്സും എക്സ് തന്നെയായിരിക്കും, കാരണം ഒരു ആംഗിൾ സെയിം ആണ്. ഇത് എക്സ്, ഇത് എക്സ് ആണെങ്കിൽ ഇതും ഇതും എക്സ് ആയിരിക്കണ്ടേ? ഒരു സംശയമില്ല, ഞാൻ പ്രൂവ് ചെയ്യാനൊന്നും പോകുന്നില്ല. ഓക്കെ, വെറുതെ നിങ്ങൾക്ക് വേറെ എസ്സിന് വേണേൽ കാണിച്ചാൽ, സംശയമുള്ളവർക്ക് വേണ്ടി വേണേൽ കാണിച്ചത്, നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇടത് 50 ഡിഗ്രി ആണ്, വേറെ ട്രയാങ്കിൾ 50 ഡിഗ്രി ആണ്. ഓക്കെ, 50 ഡിഗ്രി ആണ്. രണ്ടും ഐസോസെൽസ് ട്രയാങ്കിൾ ആണ്. ഈ രണ്ട് സൈഡ് എന്താണ്? ഇതിൻ്റെ ഈ രണ്ട് സൈഡ് സെയിം ആണ്. ദാറ്റ് മീൻസ് ഈ രണ്ട് ആംഗിൾസ് എക്സ് എക്സ് ആയിരിക്കും. ഓക്കെ ശരി, മൂന്ന് ആഡ് ചെയ്യുമ്പോൾ 180 ഡിഗ്രി കിട്ടുന്ന എക്സ് എന്തായിരിക്കണം? 2x + 50 = 180. ദാറ്റ് മീൻസ് 60 ആയിക്കോട്ടെ, കാരണം കുറച്ചും കൂടി എളുപ്പമുണ്ട് മനസ്സിലാണ്. അപ്പോൾ ഇത് 60 ഉണ്ട്, അപ്പോൾ ഇക്വലായിട്ട് ട്രയാങ്കിൾ 50 ആണ്. മതി അല്ലേ? അപ്പോൾ ബേസിക്കലി എന്താ കിട്ടാൻ പോകുന്നത്? ഇത് 65ഉം ഇത് 65ഉം. അപ്പോൾ എന്താ കിട്ടാൻ നിങ്ങൾക്ക്? കറക്റ്റോ? ഇപ്പോൾ 65 65. ഓക്കെ, അപ്പോൾ അത് 65 65. ഇനി അതുപോലെ തന്നെ വേറെ ട്രയാങ്കിൾ ഞാൻ എടുത്തു, 50 ഡിഗ്രി ആണ് ഇവിടെ അല്ലേ. മറ്റേ ഡി തീറ്റ സെയിം ആണ്, 50 ഡിഗ്രി സെയിം ആണ്. ഇതിൻ്റെ എന്താണ്? ആറ് മാറുമായതുകൊണ്ട് ഇത് രണ്ടും എന്താണ്? സെയിം ആയിരിക്കും സൈഡ്. അത് മീൻസ് ഈ ആംഗിളും ഈ ആംഗിളും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. ലെറ്റ്സ് ഇതിനെ വൈ എന്ന് വിളിക്കാം. നിങ്ങൾ എക്സ് എന്ന് വിളിക്കാനുള്ള ബുദ്ധിമുട്ട്, വൈ എന്ന് വിളിക്കാം. വൈ എന്ന് വിളിച്ചാലും എന്തേ കാര്യമുണ്ടോ? ഒരു കാര്യമില്ല, കാരണം 2y + 50 = 150, 180 വരും. അപ്പോൾ വൈ ഈസ് ഈക്വൾ ടു വീണ്ടും എന്താണ്? 65 വരും. അപ്പോൾ ഇത് 65, ഇത് 65. അതായത് ബേസിക്കലി രണ്ട് ട്രയാങ്കിൾസ് സിമിലർ ആയിരിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ രണ്ട് ട്രയാങ്കിൾസിൻ്റെ ഒരു ആംഗിൾ സെയിം ആണ് ഡി തീറ്റ, പ്ലസ് അതൊരു ഐസോസെൽസ് ട്രയാങ്കിൾ ആയതുകൊണ്ട് എന്നാണെങ്കിൽ രണ്ട് ട്രയാങ്കിൾസ് സിമിലർ ആയിരിക്കും. ഓക്കെ, ആ ട്രയാങ്കിൾ ഈ ട്രയാങ്കിൾ സിമിലർ ആണ്. ലെറ്റ്സ് സേ നമുക്ക് ഇതിനെ ട്രയാങ്കിൾ വൺ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ട്രയാങ്കിൾ എ എന്ന് വിളിക്കാം, ദിസ് ഇസ് ട്രയാങ്കിൾ ബി എന്ന് വിളിക്കാം. ഓക്കെ, നമുക്ക് പറയാം ട്രയാങ്കിൾ വൺ, ട്രയാങ്കിൾ എ ഇസ് സിമിലർ ടു ട്രയാങ്കിൾ ബി. ഓക്കെ, ബുദ്ധിമുട്ടൊന്നുമില്ല മനസ്സിലാക്കാം, ബുദ്ധിമുട്ടുണ്ടോ മനസ്സിലാക്കാൻ? ഒരു ബുദ്ധിമുട്ടില്ല മനസ്സിലാക്കാൻ. ആ പ്രൂവ് ഒന്നും ചെയ്യാൻ പോകണ്ട, പരീക്ഷയിൽ കേട്ടോ, പരീക്ഷ അതിൻ്റെ ഒരു ആവശ്യമില്ല. ഓക്കെ, ഇത്രയും കാര്യം ക്ലിയർ ആണല്ലോ. ശരി, അതാണ് നമ്മൾ ഡി തീറ്റ. ഓക്കെ, ബുദ്ധിമുട്ടൊന്നുമില്ല.
ഓക്കെ ശരി അങ്ങനെയാണെങ്കിൽ സിമിലർ ആണെന്നുള്ള ഗുണം എന്താണ് സിമിലർ ആണ് അവരുടെ സൈഡ്സിന്റെ റേഷ്യോ എന്തായിരിക്കണം സെയിം ആയിരിക്കണം ഓക്കെ ഫോർ എക്സാമ്പിൾ ഇവന്റെ ഡി എസ് ബൈ ആർ അല്ലെ പറ മറ്റവന്റെ പറ ഇവന്റെ ഡി വി ബൈ വി ടു എടുക്കണം ഡി വി ബൈ വി ടു വിൽ ബി ഈക്വൽ ടു അവന്റെ എന്തായിരിക്കും ഡി എസ് ബൈ ആർ ഡി എസ് ബൈ ആർ ഡി എസ് ബൈ ആർ ഈ ഡി എസ് ബൈ വി ടു എന്ന് എഴുതേണ്ട ആവശ്യമുണ്ടോ കാരണം വി വണ്ണും വി ടുവിന്റെ മാഗ്നിറ്റ്യൂഡ് എന്താണ് വി ആണ് അപ്പൊ വി ടു എന്ന് എഴുതിയാലും വി വണ്ണെന്ന് എഴുതിയാലും വി എന്ന് എഴുതിയാലും ഒക്കെ സെയിം മാഗ്നിറ്റ്യൂഡ് ആയിരിക്കും ഡി വി ബൈ വി എന്ന് എഴുതി സിമിലർ ആയതുകൊണ്ടാണ് പറയാൻ പറ്റുന്നത് അല്ലെ ഡി വി ബൈ ഇവന്റെ വി ടു എന്ന് പറയുന്നത് വി വി എന്ന് എഴുതി ഡി വി ബൈ വി ഈസ് ഇക്വൽ ടു ഡി എസ് ബൈ ആർ ശരിയാണോ കുഴപ്പമൊന്നുമില്ല ഇനി ഞാൻ എന്ത് ചെയ്യും ഈ ഇക്വേഷനെ ഡി ടി കൊണ്ട് ഡിവൈഡ് ചെയ്യും അതായത് ഞാൻ ലെഫ്റ്റ് സൈഡിൽ ഡി ടി കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഡി വി ബൈ ഡി ടി പിന്നെ ഒരു ആർ ഉണ്ട് അല്ലെ താഴെ ആരുണ്ടോ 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 അല്ല വി ആണ് സോറി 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 സാർ വി ആണ് സാർ സാർ എന്നിട്ട് പോയി ഡി ടി ഡി വി ബൈ ഡി ടി ഡി ടി എക്സ്ട്രാ എന്നാണ് ബി ഈസ് ഈക്വൽ ടു അപ്പുറത്തെ ഡി ടി കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സംഭവിക്കാൻ പോകുന്നത് ഡി എസ് ബൈ ഡി ടി ആർ ഡി എസ് ബൈ ഡി ടി ഇൻറ്റു ആർ ഞാൻ ആലോചിച്ചു ഡി വി ബൈ ഡി ടി എന്ന് പറഞ്ഞാൽ എന്താണ് സാർ ചേഞ്ച് ഇൻ വെലോസിറ്റി ബൈ ചേഞ്ച് ഇൻ ടൈം ആക്സിലറേഷൻ വാ ഡി വി ബൈ ഡി ടി ബൈ ഒരു വി ഉണ്ട് ഈസ് ഈക്വൽ ടു സാർ ഡി എസ് ബൈ ഡി ടി ഡി എസ് ബൈ ഡി എന്ന് പറഞ്ഞാൽ ഡി എസ് ബൈ ഡി ടി ലീനിയർ വെലോസിറ്റി ആയി സാർ ലീനിയർ വെലോസിറ്റി ഡി വി ബൈ ഡി ടി എന്ന് പറഞ്ഞാൽ ആക്സിലറേഷൻ ഓക്കെ മനസ്സിലാവുന്നുണ്ടോ ശരി അപ്പൊ ഡി എസ് ബൈ ഡി ടി എന്ന് പറഞ്ഞാൽ എന്താണ് ഡി എസ് ബൈ ഡി ടി എന്ന് പറഞ്ഞാൽ വെലോസിറ്റി ഡിവൈഡ് ബൈ റേഡിയസ് ആക്സിലറേഷൻ ഈക്വൽ ടു ആറും കൂടി ഈ വിയും കൂടെ അവിടെ പോയാൽ വി സ്ക്വയർ ബൈ ആർ ദിസ് ഇസ് ദി ഫോർമുല ഫോർ സെൻട്രിപെഡൽ ആക്സിലറേഷൻ പരിഗണിക്കും സെൻട്രിപെഡൽ ആക്സിലറേഷൻ ഫോർമുല വി സ്ക്വയർ ബൈ ആർ ഓക്കെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല അപ്പൊ സിമ്പിൾ ആയിട്ടുള്ള ഡെറിവേഷൻ ആണ് നമ്മൾ ട്രയാംഗിൾ ഒക്കെ വരയ്ക്കുമ്പോൾ കുറച്ച് കാലം ശ്രദ്ധിച്ചാൽ മതി വി ടു വി വൺ കൂടെ ചേർന്ന് ട്രയാംഗിൾ എടുക്കുക ഡി വി എടുക്കുക ഡി വി എന്നാണ് വി ടു മൈനസ് വി വൺ ആയിരിക്കും അത് ഒന്ന് പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുത്താൽ മതി അതിൽ വലിയ കാര്യമൊന്നുമില്ല നിങ്ങൾ പ്രൂവ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല അങ്ങോട്ട് എഴുതി പോവാ രണ്ടും ട്രയാംഗിൾ സിമിലർ ആയിരിക്കും സിമിലർ ആയതുകൊണ്ട് സൈൻസിൻ്റെ റേഷ്യോ ഈക്വൽ ആയിരിക്കും സൈൻസിൻ്റെ റേഷ്യോ ഈക്വൽ ആണ് ഡി ടു ഡിവൈഡ് ചെയ്യാൻ പരിപാടി തീർക്കും ക്ലോസ് കഴിയും കഴിയും സെൻട്രിപെട്ടൽ ആക്സിലേഷൻ്റെ ഫോർമുല ഇതാണ് ദിസ് ഇസ് സെൻട്രിപെട്ടൽ ആക്സിലേഷൻ അപ്പോൾ സെൻട്രിപെട്ടൽ ആക്സിലേഷൻ രണ്ട് കാര്യത്തിന് ഡിപ്പെൻഡ് ചെയ്യുള്ളൂ എന്തിനാണ് ഒന്ന് വെലോസിറ്റി അഥവാ സ്പീഡ് ഓഫ് ദി ഒബ്ജക്ട് അതേസമയം റേഡിയസ് ഓഫ് സർക്കുലർ പാത്ത് റേഡിയസ് കൂട്ടിയാൽ സെൻട്രിപെട്ടൽ ആക്സിലേഷൻ കുറയും റേഡിയസ് കുറച്ചാൽ സെൻട്രിപെട്ടൽ ആക്സിലേഷൻ കൂടും സെൻട്രിപെട്ടൽ ആക്സിലറേഷൻ ഇതുവരെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല ഇനി ഇതിന് ഒരു ഫോർമുലയും കൂടി ഉണ്ട് ആ ഫോർമുല എന്താണെന്ന് ഒന്നുമില്ല വി സിക്വൾ ടു ആർ ഒമേഗ എന്ന് കരുതി വി സിക്വൾ ടു ആർ ഇൻറ്റു ഒമേഗ എന്ന് കരുതി ഒമേഗ എന്നാണ് ആംഗുലർ വെലോസിറ്റി അതൊന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ കിട്ടും എ